കോഴിക്കോട് കൊയിലാണ്ടിയിൽ തിങ്കളാഴ്ച ഐസ്ക്രീം കഴിച്ചതിനു പിന്നാലെ 12 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചു. താഹിറയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിതാവിന്റെ സഹോദരി താഹിറ ഐസ്ക്രീം വാങ്ങാനെത്തിയ ദൃശ്യങ്ങൾ ന്യൂസ് 18 ലഭിച്ചു. വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു, ഇനി എന്തൊക്കെയാണ് കേസിൽ നടപടികൾ? ധന്യ, അല്പസമയം മുമ്പാണ് പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. താഹിറ കുറ്റം സമ്മതിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഈ അഹമ്മദ് ഹസൻ റിഫായിയെ കൊലപ്പെടുത്തുകയായിരുന്നില്ല ലക്ഷ്യം, മറിച്ച് അവരുടെ മാതാവിനെയായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നു എന്നിവർ പോലീസിന് മൊഴി നൽകി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. കഴിഞ്ഞ ഞായറാഴ്ച ഇവർ ഐസ്ക്രീം വാങ്ങിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടത്. ഈ ഐസ്ക്രീം വാങ്ങി വീട്ടിൽ വന്ന ശേഷം ഇതിനകത്ത് എലിവിഷം കലർത്തി നൽകുകയായിരുന്നു എന്നാണ് പ്രതി ഇപ്പോൾ പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചതിന് പിന്നാലെ കുട്ടിക്ക് ഛർദിയും അതുപോലെ തന്നെ വയറിളക്കവും മറ്റും ഉണ്ടായിരുന്നു. തുടർന്നാണ് ഹോസ്പിറ്റലിൽ കോഴിക്കോട്, ആദ്യം കൊയിലാണ്ടിയിലെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. തുടർന്നാണ് ഈ ഐസ്ക്രീം പാർലറിനെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും അന്വേഷണം നടന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇവിടെ നിന്നുള്ള സാമ്പിളുകളും മറ്റും ശേഖരിച്ചു. ഒപ്പം തന്നെ കുട്ടി കഴിച്ചതെന്ന് പറയുന്നതിൻ്റെ സാമ്പിളുകളും മറ്റും അതും അവിടെ നിന്ന് ശേഖരിച്ചു. തുടർന്നാണ് ഇതിനകത്ത് അമോണിയം ഫോസ്ഫറസ് പോലുള്ള വിഷ വസ്തു അടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. തുടർന്ന് ഈ വീട്ടുകാരെ, അതായത് കുഞ്ഞിൻ്റെ മാതാവിനെ ഉൾപ്പെടെ പല ആളുകളെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ പിതൃസഹോദരിയായ, അതായത് ഈ കുഞ്ഞിൻ്റെ പിതൃസഹോദരിയായ താഹിറയെയും പോലീസ് അന്ന് ചോദ്യം ചെയ്തതിന് ശേഷം പിന്നീട് വീണ്ടും സംശയം തോന്നുകയും ഇന്നലെ വീണ്ടും ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് ഇവരെ ചോദ്യം ചെയ്തതിൽ ഇവർ പരസ്പര വിരുദ്ധമായാണ് തുടക്കത്തിൽ മുതൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീടാണ് ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് ഇവർ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പ്രതി കുറ്റം സമ്മതിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. മറ്റുള്ള ആളുകളിൽ നിന്നെല്ലാം മൊഴി ശേഖരിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഐസ്ക്രീം വാങ്ങിയ സ്ഥലത്ത് പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ശരി, ഇതിപ്പം വീട്ടിലേക്ക് വാങ്ങിയതാണ്, സ്വാഭാവികമായിട്ടും മറ്റുള്ള ആളുകൾ ഇത് കഴിക്കാനിടയായ സാഹചര്യം ഉണ്ടായിരുന്നോ, ഇല്ലെങ്കിൽ ഈ കുഞ്ഞു മാത്രമാണോ ഇത് കഴിച്ചത്? മറ്റുള്ളവരുടെയൊക്കെ ആരോഗ്യസ്ഥിതി എന്താണ്? ധന്യ, അല്പസമയത്തിനകം തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന DYSP മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഈ കേസിൻ്റെ എങ്ങനെയാണ് ഇത് നടത്തിയിരിക്കുന്നത്, എന്താണ് ഇവരുടെ ലക്ഷ്യം എന്നതുൾപ്പെടെയുള്ള കൃത്യമായൊരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ ലഭിക്കുന്നതെല്ലാം തന്നെ പോലീസിൽ നിന്ന് ഉള്ള സൂചനകൾ മാത്രമാണ്. അതായത് ഈ കുഞ്ഞിൻ്റെ മാതാവിനെയായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നതെന്നെല്ലാം ലഭിക്കുന്ന സൂചനകൾ മാത്രമാണ് പോലീസിൽ നിന്ന്. ഒരുപക്ഷേ ഇതിൻ്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും മറ്റാരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ, അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടായിട്ടുണ്ടോ, വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ലഭിക്കുകയുള്ളൂ. എന്തായാലും DYSP ഇത് സംബന്ധിച്ച് കൃത്യമായി തന്നെ മാധ്യമങ്ങളോട് ബ്രീഫ് ചെയ്യും അല്പസമയത്തിനകം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആശുപത്രിയിൽ പോകുന്നതും അതും ആ രീതിയിലേക്ക് വരും, പക്ഷെ അങ്ങനെയൊന്നും ഇല്ല. ഇതിലും മറ്റാർക്കെങ്കിലും, അതായത് ഈ പ്രതിക്കൊപ്പം മറ്റാരെങ്കിലും ഇതിന് കൂട്ടുനിന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും അല്ലേ അല്പസമയത്തിനകം തന്നെ?
തീർച്ചയായും വേണം. ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിക്കാൻ പോയിട്ടുള്ളത് ഈ സ്ത്രീ മാത്രമാണ്. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള താഹിറ മാത്രമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. മറ്റാരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ബാഹ്യ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് ഇവരുടെ മൊഴിയിൽ നിന്നെല്ലാം തന്നെ പോലീസ് ഇതിനകം തന്നെ അത് ശേഖരിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. എന്തായാലും പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഈ കൊലപാതകം, അതായത് ഐസ്ക്രീമിൽ വിഷം കലർത്തിയിരിക്കുന്നു, താനാണ് എലിവിഷമാണ് കലർത്തിയിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ധന്യവാദം. ശരി, ഇതിപ്പം ഇത്രയും ദിവസമായി എന്ത് കാരണമാണ് ഇത്തരത്തിലൊരു സംശയത്തിലേക്ക് കുടുംബം എത്തിയത്? കൊലപാതകമാണോ എന്നുള്ള സംശയം എങ്ങനെയായിരുന്നു ഉണ്ടായത്? തന്നെ ഇവരുടെ കുടുംബത്തിനകത്ത് ഇത്തരത്തിൽ പ്രശ്നമുണ്ടായിരുന്നു. അതായത് ഈ താഹിറുടെ നാത്തൂനാണ് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിൻ്റെ ഉമ്മ. ഈ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ തമ്മിൽ എന്തൊക്കെയോ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. അയൽവാസികളുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിൽ നിന്ന് പോലീസിന് വ്യക്തമായ ഒരു കാര്യം ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പെട്ടെന്ന് തന്നെ ഇവരിലേക്ക് എത്തിച്ചേർന്നത്, അതായത് താഹിറയിലേക്ക് ഈ വിഷയം എത്തിച്ചേർന്നത്. താഹിറ അതിനുശേഷം ഐസ്ക്രീം വാങ്ങി ഇവർ തമ്മിൽ തർക്കം നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഐസ്ക്രീം വാങ്ങി എന്തായാലും ഈ സ്ത്രീക്ക് കൊടുക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഐസ്ക്രീമുമായി ഇവർ വീട്ടിലെത്തിയ സമയത്ത് ഈ കുഞ്ഞിനാണിത് ആദ്യം കഴിക്കുകയും ചെയ്യുന്നത്. തുടർന്നാണ് അല്പസമയത്തിനകം തന്നെ കുഞ്ഞിന് വയറിളക്കവും മറ്റുള്ള പ്രശ്നങ്ങളും ഉണ്ടായി. ഒരുപക്ഷെ മറ്റുള്ളവർ കഴിക്കാത്തതും ഇതുകൊണ്ട് തന്നെ ആയിരിക്കാനാണ് സാധ്യത. എന്തായാലും കുട്ടികൾക്ക് ഇതിൽ വിഷം കലർത്തിയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഈ ഐസ്ക്രീം ഇവിടെ നിന്ന് വാങ്ങിപ്പോയതിന് പിന്നാലെ ഈ കടകളെയാണ് പ്രധാനമായിട്ട്, അതായത് ഈ ഐസ്ക്രീം പാർലറിനെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ഇവിടെ ഈ ഐസ്ക്രീം തയ്യാറാക്കിയതിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അശാസ്ത്രീയമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ, അതുകൊണ്ടാണോ ഇങ്ങനെ ഈ കുഞ്ഞിന് വയറിളക്കം ഉണ്ടാവുന്നത് എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പും പോലീസും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പും എല്ലാം ഈ ഐസ്ക്രീം പാർലർ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായ അന്വേഷണം നടത്തിയെന്നും പരിശോധന നടത്തിയെന്ന് എല്ലാം. പക്ഷേ ഇവിടെ നിന്ന് ലഭിച്ച സാമ്പിളും ഒപ്പം തന്നെ ഈ കുഞ്ഞിൻ്റെ വീട്ടിൽ നിന്ന് ലഭിച്ച സാമ്പിളുകളും രണ്ടും പരിശോധിച്ചപ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവുകയും ഈ വീട്ടിലെത്തിയിരിക്കുന്ന ഐസ്ക്രീം പാർലറിൽ ഈ അമോണിയം ഫോസ്ഫറസിൻ്റെ അളവ് കണ്ടെത്തിയിട്ടുണ്ട്, അതിൽ കലർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് മരണകാരണം എന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. പിന്നീടാണ് ഈ കഴിഞ്ഞ 4-5 ദിവസത്തിനകം തന്നെ പോലീസ് കൃത്യമായ അന്വേഷണം, ഈ വടകര DYSP നേതൃത്വത്തിലുള്ള പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുകയും ഒടുവിൽ ഇത് താഹിറയിൽ എത്തിച്ചേരുകയും ചെയ്തു. താഹിറയെ പൂർണ്ണമായും ആദ്യഘട്ടത്തിൽ താഹിറയെ ചോദ്യം ചെയ്തു. അതിനുശേഷം അവർ സാധാരണ നിലയിൽ അവരുടെ മൊഴിയെടുത്തു. പിന്നീട് അവർക്ക് സംശയം തോന്നിയപ്പോൾ വീണ്ടും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു ഉണ്ടായത്. കസ്റ്റഡിയിൽ എടുത്തപ്പോൾ തന്നെ ഏറെക്കുറെ പോലീസിന് സംഭവം ഇവർ തന്നെയാണ് ഈ ഒരു കൃത്യം നടത്തിയതെന്ന് പോലീസിന് മനസ്സിലായി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് അറസ്റ്റ് രേഖപ്പെടുത്തി. ഈ കുട്ടിയുടെ അമ്മയെ കൊല്ലുന്ന തരത്തിലേക്ക് അത്രയും വലിയ പ്രശ്നം എന്തായിരുന്നു, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാണോ? തന്നെ അത്തരം വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള അയൽവാസികളും നാട്ടുകാരും അവർക്ക് ഒരുപക്ഷെ നാട്ടുകാർക്കൊന്നും കുടുംബത്തിലെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്തായാലും വീട്ടുകാരും ഉൾപ്പെടെ സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ള സ്വാരസ്യങ്ങളും കുടുംബത്തിലും മറ്റും ഉണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള വലിയ ശത്രുത ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി തന്നെ ഇവരോട് ചോദിച്ചറിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ഇനി ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ അല്പസമയം മുമ്പ് പറഞ്ഞ പോലെ തന്നെ DYSP മാധ്യമങ്ങളെ കാണും, ബ്രീഫിംഗ് നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊരു നീക്കം ഇവർ നടത്തിയതിൻ്റെ പിന്നിലെ എന്താണ്, അവരുടെ ഒരു ചേതോവികാരം എന്താണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും DYSP വാർത്താ സമ്മേളനത്തിൽ മാത്രമായിരിക്കും ഇതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുക. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവരുടെ തെളിവെടുപ്പ് ആരംഭിക്കും. ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ്, എപ്പോഴായിരിക്കും ഉണ്ടാവുക? ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? തീർച്ചയായും ഇപ്പോൾ തന്നെ തെളിവെടുപ്പ് ഉണ്ടാവും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം ഈ പ്രധാനമായും ഈ ഐസ്ക്രീം പാർലർ തന്നെയായിരിക്കും തെളിവെടുപ്പ് നടക്കുക. ഒപ്പം തന്നെ ഇവരുടെ വീടുകളിലായിരിക്കും ഉണ്ടാവുക. ആദ്യം ഐസ്ക്രീം പാർലറിൽ പോകുകയും ഐസ്ക്രീം വാങ്ങിയത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ അവർക്ക് അവിടെ വെച്ചായിരിക്കും തെളിവെടുപ്പ് ഉണ്ടാവുക. അതിനുശേഷം ഇവരെ വീട്ടിലേക്ക് എത്തുകയും വീട്ടിൽ ഇവർ ഐസ്ക്രീം കഴിച്ച സ്ഥലങ്ങളും മറ്റും ഇതെല്ലാം തന്നെ ഇവർ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്, കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു നടപടിക്രമങ്ങളായിരിക്കും ഉണ്ടാവുക. എന്തായാലും കുറ്റക്കാരി ഇവർ തന്നെയാണ്. ഈ ഐസ്ക്രീമിൽ വിഷം കലർത്തി
കലർത്തിയിരിക്കുന്ന എലിവിഷം കലർത്തിയിരിക്കുന്ന താഹിറ തന്നെയാണ് എന്ന് ഏറെക്കുറെ സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, പോലീസിന് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. എന്തായാലും ഇത് വലിയ അതീവ ദുഃഖകരമാണ്. കാരണം 12 വയസ്സുള്ള ഒരു കുഞ്ഞാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു കുടുംബത്തിലൊരു പ്രശ്നം മൂലം ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. അവരുടെ ലക്ഷ്യം വെച്ചത് ആരെയാണെങ്കിൽ പോലും അതും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു കുഞ്ഞാണ് യഥാർത്ഥത്തിൽ ഇതിന് ബലിയാടായിരിക്കുന്നത് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. 12 വയസ്സുള്ള ഒരു കുഞ്ഞിന് നമുക്കറിയാം, സാധാരണ നില അവർക്ക് ഐസ്ക്രീം ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷത്തോടു കൂടി കഴിക്കുന്നു. പക്ഷെ അത് തന്റെ മരണത്തിലേക്കാണ് എത്തുക എന്ന് പോലും അറിയാതെയാണ് ആ കുഞ്ഞ് ഇതിൽ ബലിയാടായിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നടുക്കത്തിൽ നിന്ന് നാട് ഇതുവരെയും ഉണർന്നിട്ടില്ല. എന്തായാലും ആ ഒരു 12 വയസ്സുകാരൻ ആ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഞായറാഴ്ചയാണ് ഇത് സംബന്ധിച്ച് കഴിച്ചതെങ്കിലും അടുത്ത ദിവസമാണ് കൂടുതൽ ഈ വയറിളക്കവും ഛർദി ഉൾപ്പെടെയുള്ളതിലേക്ക് എത്തിയും തുടർന്നാണ് കോഴിക്കോട്ടുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്ത് ഇവിടെ നിന്നാണ് മരിച്ചത്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ.